പരിചയട്ടാ ഇത് എന്ത് ഫിഷ് ആണ്? ഇത് സിൽവർ അരൗണ എന്ന് പറയും. നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് വർഗീസ് ടിയെ. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഷെൽട്ടർ പെറ്റ്സ് ആൻഡ് അക്വറിയം. തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തി വഴി പാലക്കാട് പോകുന്ന ഡയറക്ഷനിൽ മുളയോടെ എത്തുന്നതിന് മുന്നേ എൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നു. ഓക്കെ. ഇപ്പോൾ വർഗീസ് ചേട്ടാ, നിങ്ങളുടെ ഷോപ്പിൽ എന്തൊക്കെ പെറ്റ്സും അല്ലെങ്കിൽ എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്? ഇവിടെ അലങ്കാര മത്സ്യങ്ങളും പെറ്റ്സ്, അതായത് അരുമ പക്ഷികളെല്ലാം കിട്ടും. ലൗ ബേർഡ്സ്, ആഫ്രിക്കൻ ലൗ ബേർഡ്സ്, കോക്കട്ടൈൽ, പീജിയൻസ് എന്നിയുള്ള എല്ലാ പക്ഷികളും നമ്മുടെ അവൈലബിളാണ്. അതും ഹോം ബ്രീഡാണ്. അലങ്കാര മത്സ്യങ്ങളും അതിൻ്റെ ഫീഡ്സുകൾ, പക്ഷികളുടെ ഫീഡ്സ് ഇതെല്ലാം അവൈലബിളാണ്. പിന്നെ സ്റ്റോൺസ്, എക്സസറീസുകൾ, പിന്നെ ടാങ്കുകൾ, കൂടുകൾ ഇതെല്ലാം നമുക്ക് മാന്യമായ മിതമായ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കിളിയുടെ പേര് എന്താ പറഞ്ഞത്? ഈ കിളിയുടെ പേര് ആഫ്രിക്കൻ ലവ് ബേർഡില് വയലറ്റ് മാസ്ക് എന്നാണ് ഇതിന്റെ പേര്. ഇത് എന്റെ ബ്രീഡല്ല, ഇതെല്ലാം ഹോം ബ്രീഡാണ്. പക്ഷെ എന്റേതായ കുറച്ച് ഫ്രണ്ട്സുകളും അവരുടേതായ ബേർഡ്സിനും നമ്മളിവിടെ വിൽക്കുള്ളൂ. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇത് മാത്രമേ നമ്മുടെ ഉണ്ടാവുള്ളൂ, ഈ ഹോം ബ്രീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ ഒരു കോസ്റ്റ് ഒക്കെ എത്ര വരുന്നുണ്ട് സ്റ്റാർട്ടിംഗ്? ഇത് ഒരു ബേർഡിന്, ഇത് ഡബിൾ ഫാക്ടറി ഉണ്ട്, സിംഗിൾ ഫാക്ടറി ഉണ്ട്. ഓക്കെ. സിംഗിൾ ഫാക്ടറിനാണെന്നുണ്ടെങ്കിൽ 3000 രൂപ, ഡബിൾ ഫാക്ടറാണെന്നുണ്ടെങ്കിൽ 4500 രൂപ ഒരു ബേർഡിന്. ഓക്കെ. ഇപ്പൊ വർഷേട്ടാ, ഈ ഒരു കിളിയുടെ പേര് എന്താ പറയുന്നത്? ഇതിന്റെ പേര് ആഫ്രിക്കൻ ലവ് ബേർഡ് തന്നെ ലുട്ടിന്റെ ഫിഷറിന്റെ സ്പ്ലിറ്റ് എന്ന് പറയും. സ്പ്ലിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ലുട്ടിന്റെ ഫിഷറും വീഴും, ഇതിന്റെ സ്പ്ലിറ്റും വീഴും. ഇതിന് ഒരു ബേർഡിന് 1500 രൂപയിന് വരാം. പിന്നെ ഈ ഒരു ബേർഡിന്റെ പേര് എന്താ പറയുന്നത്? ഇത് യെല്ലോ ഫിഷർ എന്ന് പറയും. ഇതിന് 1500 രൂപയിന് ഒരു ബേർഡിന് വരാം. ഓക്കെ. പിന്നെ പറയുക സാർ, ഇപ്പൊ ഇതൊരു കുറച്ച് വെറൈറ്റി ഉണ്ടല്ലോ, കുറച്ച് അധികം ഉണ്ട്. ഇതിന്റെ പേര് എന്താ പറയുന്നത്? ഇതിന് ലുട്ടിനോ പീച്ച്. ഇതും വ്യത്യാസം, ഇത് പീച്ച് വർഗ്ഗമാണ്. അത് മാസ്ക്, നേരത്തെ പറഞ്ഞത് മാസ്ക് വർഗം പറഞ്ഞു, ഫിഷർ വർഗം പറഞ്ഞു, ഇത് പീച്ച് വർഗ്ഗമാണ്. ഈ പീച്ച് വർഗത്തിന് ഇതിന്റെ അഡൽട്ട് ബേർഡിനാണെന്നുണ്ടെങ്കിൽ 3000-3500, ചിക്സ് ആണെന്നുണ്ടെങ്കിൽ 2000-2500. ഇത് ഇതിന്റെ മാസങ്ങൾക്കും ഇതിന്റെ ഏജിനും റേറ്റ് വ്യത്യാസം വരും. ഇത് ഇതിലും ഇത് പീച്ച് വർഗ്ഗം, ഇത് ഗ്രീൻ പീച്ചും ഒലിവ് പീച്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള ഷെയ്ഡുകളാണ്. ഇതിന് 750 മുതൽ 1200 വരെ ഇതിന് ഒരു ബേർഡിന് വിലയുണ്ട്. ഇതൊരു പച്ച കൂടുതലാണല്ലേ? ഇതിന് പച്ച കൂടുതലുണ്ട്, ചിലത് ഒലിവ് കളർ ഉണ്ടാവും. പിന്നെ ഇതിന് വേറെ 2-3 ടൈപ്പ് ഉണ്ട്. മാവോ പീച്ച് ഉണ്ട്, പിന്നെ ഗ്രീൻ പീച്ച് ഉണ്ട്, ലുട്ടിനു പീച്ച് ഉണ്ട്, ഇങ്ങനെ പല ഷെയ്ഡുകളും ഉണ്ട്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എന്ത് വരുന്നുണ്ട്? ഇതിന് 750 മുതൽ 1500 രൂപ വരെ റേഞ്ച് ഉണ്ടല്ലേ. ഇത് റെഡ് ഐ ബഡ്ജീസ് എന്ന് പറയും, നമ്മൾ സാധാരണ പറയാ ലവ് ബേർഡ് എന്ന് പറയും. ഇതിന് ഇതിന് ഒരു എണ്ണത്തിന്റെ വില 250 രൂപ. ഇപ്പോഴത്തെ വില ഞാനിത് ആദ്യം 200 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇത് ഫിഞ്ചസ് വൈറ്റ് ഉണ്ട്, സീബ്ര ഉണ്ട്. ഇതിന് ഒരെണ്ണത്തിന്റെ വില 250 രൂപ ഇപ്പോഴത്തെ വില. വൈറ്റിന് സീബ്രക്കാണെങ്കിൽ 225. പിന്നെ ഈ ഒരു ബേർഡ്സിന്റെ എന്താ വരുന്നത്? ഇത് സാധാരണ ലവ് ബേർഡ് ബഡ്ജീസ്. ഇതിന് ഇപ്പോഴത്തെ വില 400 രൂപേന്റെ ജോഡിയുടെ വില. ഒരെണ്ണത്തിന്റെ വില 200 രൂപ. ഓക്കെ. ഇപ്പൊ നമ്മളേ വർഗീസേട്ടന്റെ ഒരു ഷോപ്പിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഒരു ടൈപ്പ്, ഇതിന്റെ പേര് എന്താ പറയുന്നത്? ഇതിന് ഗിനി പിഗ് എന്ന് പറയും. ഇതിന്റെ കളറിന് ഒരു വ്യത്യാസം ഉണ്ടല്ലോ. ഇതിന് ഇത് 2-3 ഷെയ്ഡൊക്കെ വരുന്നതാണ്. ഇത് ഗിനി പിഗില് ഇത് ഇത്തിരി അഡൾട്ട് ആയതാണ്. ഇതിന്റെ കുട്ടികൾക്ക് നമ്മൾ 400 രൂപക്ക് കൊടുത്തിരുന്ന വലുതിന് നമ്മൾ ഒരു 600-550 രൂപക്കൊക്കെ കൊടുക്കും. ഇതും സെയിം സാധനം, ഇത് അതിന്റെ പാരന്റ്സ് ആണ്. ഇത് ഇത് മൊയലാണ്, ബ്രോയിലർ മൊയിലാണ്. ഇത് കംപ്ലീറ്റ് ബ്ലാക്കുകളാണ്. ഇതിൽ നിന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഓക്കെ. ഇതിന്റെ കോസ്റ്റ് എന്താ വരുന്നത്? ഇതിന് ഇപ്പൊ ഈ വലുപ്പത്തിന് നമുക്ക് 600 രൂപയാണ് ജോഡിക്ക് വില.
ഇത് മുഗി ബ്ലാക്ക് മുഗിയാണ്. ഇത് ഇതിന് ഏകദേശം ഒരു 3000 രൂപ ഇപ്പൊ വിലയുണ്ട്. ഇത് പേരാണോ? ഇത് പേരാണ്. ഇത് നല്ല പക്ക പേരാണ്. ഇത് ഇതിന്റെ ഒരു പ്രത്യേക കഴുത്തിലത്തെ സംഗതിയാണോ? സംഗതിയല്ല, അതിന്റെ മാർക്കിംഗ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാർക്കിംഗ് മാർക്കിംഗ് പറഞ്ഞാൽ വൈറ്റ്, ആ ഹെഡിൽ വരുന്ന വൈറ്റും അതിന്റെ മറ്റേ ക്യാപ്പും അതും അതിന്റെ ഷിഫ്റ്റ് മറ്റേ ഷിഫ്റ്റിംഗ് ഇതിന് ഏറ്റവും പ്രധാന അതൊക്കെ. ഈ ഒരു പ്രാവിന്റെ പേര്? ഇത് മുദീന എന്ന് പറയും. ഇത് നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. ഇത് 3 പ്രാവശ്യം എഗ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നന്നായിട്ട് റിസൾട്ട് ഉള്ളൊരു ബേർഡാണ്. ഇത് എന്ത് പ്രാവാണ് വരുന്നത്? ഇത് മുദീന എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ്. ഇത് പക്ക ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പ്രാവശ്യം നമുക്ക് ഇതിന്റെ റിസൾട്ട് ഉള്ളതാണ്. ഇതിന്റെ ഇതിപ്പോ കോസ്റ്റ് ഒക്കെ എന്ത് വരുന്നുണ്ട്? ഇതിന് നമ്മൾ 2500 രൂപയായിട്ട് നമ്മൾ ഇത് കൊടുക്കണത്. പേരാണോ? പേരാണ്, പക്ക പേരാണ്. ഇതിപ്പോ ഈ പ്രാവുകൾ ഇപ്പൊ ഇത് പറഞ്ഞല്ലോ എഗ് ഒക്കെ ഇട്ടാ, അതുകൊണ്ടാണോ തടിച്ചിരിക്കണേ? അല്ലല്ല, ഇത് അതിന്റെ ആ വർഗത്തിന്റെ രീതിയാണ്, അത് അതിന്റെ മാർക്കിംഗ് ആണത്. ശരി ശരി, ഓക്കെ. ഈ ഒരു പ്രാവിന്റെ പേര്? ഇത് ബെൽജിയം ഫാൻഡേൽ എന്ന് പറയും. ഇതിന് ഇത് നല്ല ഡിമാൻഡുള്ള ഒരു ബ്രീഡാണ്. ഇതിന് ഏകദേശം 3500-4000 രൂപ വരെ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്താ? ആ മാർക്കിംഗ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇതിന് മറ്റേ ഫാൻഡേലാണ് ഇത്. എന്നിരുന്നാലും ഇതിന് ഈ ബൂട്ട് ഉണ്ടാവില്ല, ഇതിന് ക്യാപ്പ് ഉണ്ടാവില്ല. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരു പ്രാവിന്റെ പേര് എന്താ പറയുന്നത്? ഇത് ഓസ്ട്രേലിയൻ വൈറ്റ് ആണ് ഇതിന്റെ പേര്. ഇതിന് ക്യാപ്പും ബൂട്ടും ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് ഏകദേശം 2000 രൂപ വില വരുന്നുണ്ട്. പേരാണ്, പക്ക പേരാണ്. ഈ ഒരു പ്രാവിന്റെ പേര് എന്താ പറയുന്നത്? ഇത് ചൈനീസ് അവള് ആണ് ഇതിന്റെ പേര്. ഇതിന് 3500-4000 രൂപ ഇതിന് വിലയുണ്ട്. ഇതിന്റെ മാർക്കിംഗ് ആണ് ആ ക്യാപ്പ് ഹെഡിന്റെ താഴെയുള്ള ആ ഒരു അതിന്റെ ഒരു സ്റ്റൈല്. ഓക്കെ ഓക്കെ. ഇതിന്റെ വില എന്ത് വരുന്നുണ്ട്? 3500-4000. ഇതും പക്ക ബ്രീഡിംഗ് പെയറാണ്. ശരി. ഈ ഒരു പ്രാവിന്റെ പേര് എന്താ പറയുന്നത്? ഇത് ഓസ്ട്രേലിയൻ റെഡ്. ഇതിനും 2000-2500 രൂപ വില വരുന്നുണ്ട്. ഇതിന്റെ നേരത്തെ പറഞ്ഞ ഓസ്ട്രേലിയൻ വൈറ്റിന്റെ പ്രത്യേകതകളാണ് ഇതിനും പ്രത്യേകതകൾ. ശരി ശരി, ഓക്കെ. ഇതിന്റെ അതിന്റെ കോസ്റ്റ്? ഇതിന് 2000-2500 വില വരുന്നുണ്ട്. പേരാണ്? പേരാണ്. ശരി. ഈ ഒരു പ്രാവിന്റെ ഇത് ഫാൻഡേൽ, വൈറ്റ് ഫാൻഡേൽ എന്നാണ് ഇതിനെ പറയാ, മയിൽ പ്രാവ് എന്നും പറയും. ഓക്കെ. ഇതിന് 1500-2000 രൂപയാണ് ഇതിന്റെ വില. ഇത് ബ്രീഡിംഗ് പെയർ അല്ല, അഡൾട്ടാണ്. അഡൾട്ടാണ്. ഇതിന്റെ കോസ്റ്റ് എന്ത് വരുന്നുണ്ട്? ഇതിന്റെ കോസ്റ്റ് 1500 രൂപ വരുന്നുണ്ട്. ഈ ഒരു പ്രാവിന്റെയോ? ഇതൊരു ഒരു ക്രോസ് ബ്രീഡാണ് ഇത്. ഇതിന് നമ്മളൊരു ഇത് നാടൻ ക്രോസ് വിത്ത് ഉള്ളതാണ്. ഇതിന് നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഇട്ടിരിക്കുന്നു എന്ന് മാത്രം. ഇതിന്റെ കോസ്റ്റ് ഒരു 1000 രൂപ, 1200 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും. ഇത് പേരാണോ? ഇത് പേരാണ്. ഓൾറെഡി ഫിഷിന്റെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലോ നിങ്ങളുടെ ഷോപ്പില്. അപ്പൊ ഈ ഫിഷിന്റെ പേര് എന്താ പറയുന്നത്? ഈ ഫിഷ് അതിൽ ബ്ലാക്ക് കാണുന്നുണ്ട്. ആ കാണുന്ന ഫിഷിന്റെ പേര് ബ്ലാക്ക് മോർ എന്നാണ്. അതിന് 150 രൂപ ജോഡിക്ക് വില. പിന്നെ മറ്റേ ഫിഷോ? മറ്റേ ഫിഷ് ആ കളറുള്ളത് എസ് കെ ഗോൾഡ് എന്നാണ് അതിനെ പറയാ. അതിനും നമ്മള് ഏകദേശം 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ ഗോൾഡിന്റെ ഒരു മീഡിയം ഗോൾഡാണ് ഇതിന് വില. ഗോൾഡാണിത്, ഇതിന്റെ വില 50 രൂപയാണ്. പിന്നെ ഇത് അതിന്റെ ചെറിയ ഗോൾഡാണ്, ചെറിയ ഗോൾഡാണ്, അതിന് 20 രൂപയാണ് വില. ഇത് കാർപ്പാണ് ഇതിന്റെ വില. കാർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ്. ഇതിന് 60 രൂപയാണ് വില. ഇത് കാർപ്പുണ്ട്, ഗോൾഡും ഉണ്ട്, എല്ലാം മിക്സ് ആയിട്ട് വലുതും ആയതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതിന് 250 രൂപയാണ് വില. ഓക്കെ. ഇപ്പൊ ഈ ഒരു ഫിഷിന്റെയോ? ഇത് ആൽബിനോ ഷാർക്ക് എന്നാണ് ഇതിന്റെ പേര്. ഇതിന് നമ്മള 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ശരി. ഇത് പാണ്ടാമോളി എന്ന് പറയും. ഇതിന് 30 രൂപയാണ് ജോഡിക്ക് വില. ഓക്കെ. ഈ ഒരു ഫിഷ് നമ്മളെല്ലാം ജോഡിക്കാണ് ഇതിന്റെ റേറ്റ് പറയുന്നത്. ഇത് ബ്ലാക്ക് ഷാർക്ക് എന്ന് പറയും. ഇതിന് 30 രൂപയാണ് ജോഡിക്ക് വില. ഈ ഒരു ഫിഷ്? ഇത് 30 രൂപയാണ് ഗോൾഡ് പെയറിന് വില. ഓക്കെ. അപ്പുറത്തുള്ളത് ഗൗരാമി എന്ന് പറയും. ഇതിന് 40 രൂപയാണ് വില. ഗപ്പിയാണിത്, ഇത് ബ്രീഡ് ഹൈബ്രീഡ് ഗപ്പികളാണ്. ഇത് ആ ബ്ലാക്ക് എന്നൊക്കെ പറയും.
വില 120 രൂപ. ഓക്കെ, ഈ ഒരു വിഷയം ഇത് മോളി, ബ്ലാക്ക് മോളി, വൈറ്റ് മോളി, ഓറഞ്ച് മോളി, അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള മോളികളാണ്. ഇതിന് 20 രൂപയാണ് ജോഡിക്ക് വില. ശരി, ഈ ഒരു വിഷയം ഇത് ഷോർട്ട് ടൈൽ എന്ന് പറയും. ഇതിന് 30 രൂപയാണ് വില. ഓക്കെ, ഇത് വിഡോ വിഡോ ഫിഷ്, ഇതിന്റെ വില 30 രൂപയാണ് ജോഡിക്ക് വില. അടുത്തത് ഏഞ്ചൽ ഫിഷ് ആണ്, ഇതിന് 80 രൂപയാണ് ജോഡിക്ക് വില. പ്ലാറ്റി, റെഡ് പ്ലാറ്റി എന്ന് പറയും, ഇതിന് 25 രൂപയാണ് ജോഡിക്ക് വില. ഇത് കോബ്ര ഗപ്പി ആണിത്, ഹൈബ്രിഡ് ആണ്, 120 രൂപയാണ് വില. ഇത് ക്രോസ് ബ്രീഡ് ആണത്, ഇതിന് നമ്മൾ നല്ല ഹൈബ്രിഡിന്റെ തന്നെ ക്രോസ് ബ്രീഡ് ആണ്, 60 രൂപ പെയർ. ഇത് പ്ലാറ്റിനം റെഡ് എന്ന് പറയും, ഡിഗീർ, ഇതിന് 120 ആണ് എന്റെ ചാർജ് പെയറിന്. ഇത് ഇതും ക്രോസ് ബ്രീഡിന്, ഇതിന് 120 രൂപയാണ്, നല്ല ഹൈ ക്വാളിറ്റി ആണ്, 120 രൂപയാണ് ചാർജ്. ഇതോ ഇത് വെറൈറ്റി പോലെ, ഇത് മൊസൈക്ക്, അതായത് പർപ്പിൾ മൊസൈക്ക് എന്ന് പറയും, അതിന് 120 രൂപയാണ് ചാർജ്. ഇത് വൈറ്റ് ടെക്സിഡോ, 100 രൂപ ചാർജ് പെയറിന്. ഇത് വന്നിട്ട് ക്രോസ് ബ്രീഡനിന്, ഹൈബ്രിഡിന് തന്നെ ഒരു മിക്സ് ആണ്, ഇതിന് 60 രൂപയാണ് ചാർജ്. ഇത് യെല്ലോ ടെക്സിഡോ, ഇതിന് 80 രൂപയാണ് ചാർജ്. ഇത് ബ്ലാക്ക് മോർ എന്ന് പറയും, ഇതിന് 40 രൂപയാണ് ചാർജ്. രണ്ട് കളർ ഉണ്ടല്ലോ ഇതിന്, അത് ഇവിടുന്ന് ചാടി പോന്നിട്ടുള്ള. പിന്നെ ഇതിനെ പറയാം ഗൗരാമി എന്ന് പറയും. ഇതിന് 40 രൂപ. ശരി, ഇതോ ഇത് സീബ്ര, ബ്ലൂ മാർഫ്, ഇങ്ങനെയുള്ള ഐറ്റം ആണ്. അത് ഇതിന്റെ കോസ്റ്റ് എന്താ പറയുന്നത്? 20 രൂപ ജോഡി. ശരി, ഇതോ ഇത് പിരാന എന്നും പറയും, നട്ടർ എന്നും പറയും. ഓ ശരി, ഇതിന്റെ കോസ്റ്റ് ഇതിന് 40 രൂപ ആയിട്ടാണ് ജോഡി കൊടുക്കുന്നത്. ശരി, ഇതാ ഇത് മിക്സ് ബ്രീഡ് ആണ്. മിക്സ് ബ്രീഡ് ആണല്ലേ. ഓക്കെ, പരിസരം ഇത് എന്ത് ഫിഷാണ്? ഇത് ഫൈറ്ററിന്റെ ഒരു വർഗാണ്, ഇത് ഡബിൾ ടെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റാണ്. ഓക്കെ, ഇതിന് ഇത് ഇമ്പോർട്ടഡ് ആണ്, ഇതിന് നമുക്ക് ഒരു 150 രൂപ ഒരു പീസിന് വില വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഫുൾ മൂണുണ്ട്, ഹാഫ് മൂണുണ്ട്, ഇങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ മെയിലും ഫീമെയിലും നല്ല മാച്ചായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന് 150 രൂപ, 100 രൂപ, പല റേഞ്ചിലുള്ള ഇത്. ഇത് ഫിഷിന് മാത്രമാണ് 150, ഇത് ഗ്ലാസ് വേറെയാണ്. ഗ്ലാസ്സിന് ഇതിന്റെ വൈൻ കപ്പ് എന്ന് പറയുന്നത് ഇതിന് 50 രൂപ വില. പിന്നെ ഇതിന്റെ ഇതിന്റെ ബൗളുകൾ വേറെ ഉണ്ട്, പല തരത്തിലുള്ള ബൗളുണ്ട്, അത് നമുക്ക് ആക്സസറീസിൽ കാണിക്കാം. ഇത് സിൽവർ അരോണാന്ന് പറയും, ഇത് നമുക്ക് പല വലുപ്പത്തിലും പല റേറ്റിലും നമുക്ക് കിട്ടും. ഏറ്റവും ചെറുത് നമുക്കൊരു 550 രൂപ മുതൽ 850, 1000, 1400, 1200, അങ്ങനെ വലുപ്പത്തിനനുസരിച്ച് ഇതിന്റെ റേറ്റുകൾ മാറിക്കൊണ്ടിരിക്കും. ഓ ശരി ശരി, ഇത് കുറച്ച് ഫിഷിലെ ഏറ്റവും ഇതില് ഇതില് ഇതൊരു നല്ലൊരു വീടുകളിലൊക്കെ ഇത് വാസ്തുപരമായിട്ടും അങ്ങനെയൊക്കെ വളരെയധികം നോക്കുന്നുണ്ടെന്നാണ് പൊതുവെ അഭിപ്രായം. ഈ ഒരു ഭാഗ്യം കൊണ്ടുവരും, ഭാഗ്യം കൊണ്ടുവരും, അതാണ്, അതങ്ങനെയുള്ളതാണ്. ഓക്കെ ഓക്കെ, ഇതിപ്പോ നമുക്ക് ഈ ഈ വലിയ ഫിഷ് ഉണ്ടല്ലോ, ചെറിയ ഫിഷും ഇതുപോലെ തന്നെ ഏകദേശം മോഡൽ തന്നെ വരാം. അതെ അതെ അതെ, വ്യത്യാസം, ചെറിയ വ്യത്യാസം വരാം, വ്യത്യാസങ്ങളൊന്നും ഇല്ല. പിന്നെ ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, അതിന് ഈ ഗോൾഡ്, റെഡ് ടൈല്, അങ്ങനെയുള്ള കുറെ ഇതുകളുണ്ട്, വ്യത്യാസമുണ്ട്. അതിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്, കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ചേട്ടാ, ഇപ്പൊ നിങ്ങളുടെ ഈ ഷോപ്പിൽ എന്തൊക്കെ ഈ ഫിഷിന്റെ തീറ്റകൾ അല്ലെങ്കിൽ ഫീഡ് ആയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയുണ്ട്? പിന്നെ ആക്സസറീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ. ഇതില് ഫീഡായിട്ടുള്ളത് മറ്റേ ഇത് ബേറ്റയുടെ ഫീഡാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഇത് അൾട്ടിമേ ഉണ്ട്, ബുഷ് ഉണ്ട്. ഇതിന് 40 രൂപയാണ് അൾട്ടിമയ്ക്ക് വരുന്നത്, ബുഷിന് 30 രൂപയാണ് വരുന്നത്. പിന്നെ എന്തൊക്കെ തീറ്റകളുണ്ട്? പിന്നെ ഗപ്പിക്ക് കൊടുക്കാൻ അതിന്റെ ടോപ്പ് ഫീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, അതിന് നമ്മൾ ചെറിയൊരു പാക്കറ്റിന് 20 രൂപയാണ് അതിന്റെ ചാർജ്. പിന്നെ ആർട്ടിമിയ, ഇത് പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്, ഇത് പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതിന് നമ്മൾ 50 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് നോർമൽ ഫുഡാണ്, ഇത് സാധാരണ എല്ലാ ഗപ്പിക്കും
എല്ലാം തരം മീനുകൾക്കും കൊടുക്കാവുന്ന ടൈപ്പാണ് ഇത്. കോമൺ തീറ്റയാണ്. പിന്നെ ഇതില് ഇത് ആർടിഎംഎഫ് ലൈക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇത്. ഇത് ഇമ്പോർട്ടഡ് തീറ്റ പോലത്തെ ഒരു ഐറ്റം ആണ്. പിന്നെ ഇത് ഗപ്പികൾക്കും അങ്ങനെ ഈ ഹൈബ്രിഡുകൾക്കാണ് ഇത് കൂടുതൽ കൊടുക്കുന്നത്. ഇത് ഗ്രോത്തിനും കളറിങ്ങിനും ഒക്കെ കൊടുക്കുന്നത്. പിന്നെ ഇത് സ്പൈറലിന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതും ഗപ്പിക്ക് തന്നെ മെയിൻ ആയിട്ട് കൊടുക്കുന്നത്. ഇത് നല്ല കളറിനും ഗ്രോത്തിനും വേണ്ടിയിട്ടാണ്. കുട്ടികൾക്കും പ്രൈസ് ഇത് 250 രൂപയാണ്. ഇത് സൂര്യകാന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ആഫ്രിക്കൻ ലവ് ബേർഡുകൾക്കും അതുപോലെ തന്നെ ഈ അരുമപ്പട്ടികൾക്ക് കൊടുക്കാറാണ് കോമൺ ആയിട്ട് കൊടുക്കാം. ഇത് ചെറിയ ചെറിയ ബേർഡ്സിനൊന്നും കൊടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാം ഒരുവിധം വലിയ ബേർഡുകൾക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് പ്രാവിന് കൊടുക്കുന്ന സീഡ് മിക്സ് ആണ്. ഇത് നല്ല സീഡ് മിക്സ്. ഇതിന് ഒരു 15 ഐറ്റം സീഡുകൾ ഉണ്ട്. ഇതില് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് 50 രൂപ കിലോന് വരുന്നുള്ളു. മറ്റേ സീഡ് സൂര്യകാന്തിക്ക് നമുക്ക് വരുന്നത് 100 രൂപ കിലോന് വരുന്നത്. 100 രൂപ. പിന്നെ വരുന്നത് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡുകൾക്ക് തന്നെ പുതിയ വേറെ സീഡ് മിക്സ് ഉണ്ട്. ഇത് ഇത് വേറെ സീഡ് മിക്സ് ആണ്. ഇത് ഇത് നമുക്ക് വരുന്നത് വ്യത്യാസമുണ്ട്. അത് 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 ധാന്യങ്ങളാണ് കൂടുതൽ. ഇത് സീഡ് എന്ന് പറഞ്ഞാല് ഈ പക്ഷികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ്. മറ്റേത് പ്രാവിന് വേണ്ടി മാത്രം വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഈ പ്ലാന്റുകളാണ്. ഈ നമുക്ക് ടാങ്കുകളിലേക്കൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ട് സെറ്റിംഗ്സിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് ആ ടാങ്കുകളിൽ ചെയ്യാനായിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളുണ്ട്. സ്റ്റാർട്ടിംഗ് റേഞ്ച് 10 രൂപ തൊട്ട് 500 രൂപ 600 രൂപ വരെ ആ ഈ പ്ലാന്റുകൾ തന്നെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൽ ടോയ്സുകളുണ്ട്. ടോയ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഏറ്റവും കുറഞ്ഞത് ഒരു 50 രൂപ 60 രൂപ തൊട്ട് മുകളിലേക്ക് ഇതേപോലെ 600, 1000 അങ്ങനെ ഇതുണ്ട്. നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് അതിനുള്ള അക്സസറീസിൻ്റെ ഈ പമ്പിലേക്ക്, അതായത് ഈ എയർ പമ്പിലേക്ക് വേണ്ട സ്റ്റോണുകളും പിന്നെ അതിൻ്റെ അക്സസറീസുകളാണ്. പിന്നെ അതിൻ്റെ മെഡിസിൻസുകളുണ്ട് ഇതിൽ ഉപയോഗിക്കാവുന്നത്. ഫിഷിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻസുകളുണ്ട്. ഇത് ഫംഗസിനും പിന്നെ അതുപോലെ തന്നെ ഈ കളറിങ്ങിനും വൈറ്റ് പോട്ട് അങ്ങനെയുള്ളതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്നതാണ്. ഇത് ഇതൊക്കെ ഫുഡുകളാണ്. ഇതില് ഇത് ചെറുഭാഗം മീനുകൾക്കും അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ കൊടുക്കാവുന്ന അൾട്ടിമ മൈക്രോ പെല്ലറ്റ് എന്ന് ലൈറ്റാണ്. പിന്നെ ഗപ്പികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫുഡുകളുണ്ട്. പിന്നെ ഇത് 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 അരോണയ്ക്കുള്ള ഫുഡാണ്. ആ വലിയ ഫിഷുകൾക്ക് പിന്നെ അരോണയ്ക്ക് ലൈവ് ഫുഡും കൊടുക്കും. പിന്നെ ഇങ്ങനെ ഫുഡും കൊടുക്കും കൊടുക്കും. പിന്നെ സ്പീഡി റെഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ളതുണ്ട്. പിന്നെ അയിനി ഫുഡ്. ഇതിന് നമ്മളൊക്കെ 100 ഗ്രാമിന് നമ്മള് 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ 60 ഗ്രാം അല്ല ആ 60 ഗ്രാം ഉണ്ട്. അത് 60 രൂപ. പിന്നെ പിന്നെ ഇതിന്റെ ഫിൽട്ടറിങ്ങും അല്ലെങ്കിൽ അങ്ങനത്തെ അക്സസറീസുകളാണ് ഉള്ളത്. ഇത് നമുക്ക് ഫിൽട്ടറുകള് നമുക്കൊരു 200 രൂപ തൊട്ട് നമുക്ക് ഒരു 550 രൂപ വരെയുള്ള ഫിൽട്ടറുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. സ്റ്റാർട്ടിംഗ് റേഞ്ച് 200 രൂപയാണ്. പിന്നെ അതിന്റെ മറ്റേ സ്പോഞ്ച് ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് നമുക്കൊരു 50 രൂപ തൊട്ട് ഒരു 240 രൂപ ഒക്കെ വരെയുള്ള ഫിൽട്ടറുകൾ സ്പോഞ്ച് ഫിൽട്ടറുകളുണ്ട്. പിന്നെ പമ്പുകൾ ഈ ഇത് അക്വോറിയം റോട്ടറി പമ്പ് എന്ന് പറയും. അതിന്റെ കോസ്റ്റ് എന്താ പറയുന്നത്? ഇതിന് 400 രൂപയാണ് വരുന്നത്. ശരി ശരി ഓക്കെ. പിന്നെ എല്ലാ അക്സസറീസും നമുക്കിപ്പോ നമ്മുടെ കയ്യിൽ ഇപ്പോ ഏത് തരം വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇതിന്റെ ഏറ്റവും ചെറിയ മോഡൽ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് അടക്കമുള്ളത് നമ്മുടെ 1.5 to 3 inches നമ്മുടെ സ്റ്റാൻഡ് വരാം. അതിന് നമുക്ക് സ്റ്റാൻഡ് ടാങ്ക് ടോപ്പ് അടക്കം 1500 രൂപയാണ് വില വരുന്നത്. ഇത് ഇത് ഇതാണ് അത് 1500 വരെ ഈ ടാങ്കും സ്റ്റാൻഡും ടോപ്പും സെറ്റ്. ഇത് 2 അടിയുടെ ടാങ്കാണ്. 2x1x1 അതിന്റെ അളവ്. സ്റ്റാൻഡ് 2x1. ഇത് ഒരു സ്പെഷ്യൽ സ്റ്റാൻഡാണ്. ഇതിന് നമുക്ക് 3000 രൂപ വില വരുന്നുണ്ട്. ഇത് 2.5 inches ടാങ്ക് ആണ്. 2.5x1 ഇതിന് നമുക്ക് 2500 രൂപ വില വരുന്നുണ്ട്. മുകളിൽ ടോപ്പ് അടക്കം മുകളിലെല്ലാം മൂന്ന് കൂടിയിട്ട് സ്റ്റാൻഡ് ടാങ്ക് ടോപ്പ്.
ഇതിപ്പോ പുതിയ മോഡലാണോ? പുതിയ മോഡലല്ല, ഇത് ഇതിന്റെ പ്രത്യേകത ഇതിന്റെ ബാംബു പ്ലൈ ആണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഇതിന് പെട്ടെന്ന് വെള്ളം നനഞ്ഞാലും കാര്യങ്ങൾക്കും ഒന്നും കുഴപ്പങ്ങളും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് ഇത്തിരി റേറ്റ് കൂടുതലാണ്, സാധാരണ റേറ്റിനേക്കാൾ സ്വല്പം കൂടുതലാണ്. അത് ഇത് ക്വാളിറ്റി കൂടിയോണ്ടാണ് അത് പറഞ്ഞത്. ഇത് സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരു മൾട്ടി കളർ ആണ്. അതിനൊരു 30 രൂപ കിലോന് റേറ്റ് വരുന്നുണ്ട്. ആ പിന്നെ ഒരു 30 രൂപ തൊട്ട് നമുക്ക് ഒരു 100 രൂപ വരെയുള്ള സ്റ്റോൺസുകൾ ഉണ്ട് നമുക്ക്. അതായത് പെബിൾസ് ഉണ്ട്, ഡബിൾ പോളിഷ്ഡ് പെബിൾസ് ഉണ്ട്, ക്രിസ്റ്റൽ ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മള് കേജസിന്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ, ഇപ്പൊ ഇവിടെ എത്ര തരം കേജുകൾ? നമുക്ക് ഡോഗ് കേജ് ഉണ്ട്, ബേർഡ് കേജുകൾ ഉണ്ട്, ഫാൻസി കേജുകൾ ഉണ്ട്. സ്പെഷ്യൽ കേജ് എന്ന് പറഞ്ഞാൽ ഇത് ഇതൊരു ഫാൻസി കേജ് ആണ്. ഇത് ഇതൊരു മറ്റേ പാരറ്റിനൊക്കെ ഇടാനായിട്ട് നല്ല മോഡൽ ആയിട്ടുള്ള ഒരു കേജാണ്. കേജാണിത്. ഇതിന്റെ കോസ്റ്റ് ഇതിനൊരു 750 രൂപ വില വരുന്നുണ്ട്. ഡോഗ് കേജ് ഇത് 2.5 അടിയുടെ ഡോഗ് കേജ് ആണ്. ഇതിന് നമുക്കൊരു 2,300 രൂപ വരുന്നുണ്ട്. പലതരത്തിലുള്ള പല അളവിലുള്ളതുണ്ട്. സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒരു 300 രൂപ തൊട്ട് ഒരു 1,500 രൂപ പിന്നെ വരെയുള്ള ബേർഡ് കേജുകൾ ഉണ്ട്. പിന്നെ ഡോഗ് കേജുകള് നമുക്ക് 2 അടിയിലുണ്ട്, 2.5 അടിയിലുണ്ട്, 3 അടിയിലുണ്ട്. അങ്ങനെ പല അളവിലുള്ള മോഡലുകളാണല്ലേ. ഇത് ചൈന കേജ് എന്ന് പറയുന്നത് ഇതിനല്ലേ. ഇപ്പൊ ഇത് ഇറങ്ങുന്നുണ്ടോ? ഇതിന് ഓൾറെഡി നല്ലോണം മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആണ്. ഇത് കൂടെ ഇതിന് എന്താ പ്രത്യേകത? എല്ലാം ഉണ്ട്. അതായത് നമുക്ക് ട്രേ ഉണ്ട്, വേസ്റ്റ് കളയാനുള്ള ട്രേ ഉണ്ട്. അതന്നെ അത് ഞാനിതെല്ലാം മടക്കി മറച്ചിട്ടൊക്കെ പിന്നെ അതില് മറ്റേ കേറി നിൽക്കാനുള്ള ഒരു സ്റ്റിക്ക് ഉണ്ട്. പിന്നെ പാത്രങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഉള്ള ഒരു ടൈപ്പാണത്.